ഗ്രീൻ ഗ്രാസ് എല്ലാ ചെടിയുടെയും ചോട്ടിക്കടെ റൗണ്ടായിട്ടും വെക്കാം. നല്ല ഭംഗിയാണ്. കണ്ടോ, ഒരു കുഞ്ഞു കമ്പ് മതി. കണ്ടോ, പുല്ലിൻ്റെ തലപ്പ് നട്ടാലും മതി. ഇത് മെറ്റില വരും പിടിക്കും കേട്ടോ. മെറ്റില ഒരു കമ്പ് നട്ടു വെച്ചാൽ പിന്നെ എല്ലായിടത്തും പടരും. നല്ല രസമാണ്. കണ്ടോ, എന്ത് ഭംഗിയാണ് നോക്ക്. അതുകൊണ്ട് പൂവിൻ്റെ അടുത്തൂടെ, ചെടിയുടെ അടുത്തൂടെ നമുക്ക് നടാം, നല്ല ബൗണ്ടറി ആയിട്ട്. നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ? എപ്പോഴും പച്ചപ്പ് കാണും. എന്നാ പച്ചപ്പാന്ന് നോക്കി. തലപ്പ് ഇങ്ങനെ കണ്ടിച്ച് നട്ടാൽ മതി. കണ്ടോ, മിറ്റിലയിലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അമ്പലക്കുളത്തിന് ചുറ്റും റൗണ്ടായിട്ട് വെക്കാം. ചെടിയുടെ ചോട്ടിക്കടയിൽ റൗണ്ടായിട്ട് വെക്കാം. നല്ല ഭംഗിയില്ലേ? ഞാനിത് 4 വർഷം മുമ്പ് കൊണ്ടുവന്നാണ്. ആലുവയിലുള്ള ഒരു വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നു. കണ്ടോ, ബാൾസത്തിന് ചുറ്റും എങ്ങനെ വെക്കാം. ഭംഗിയില്ലേ കൂട്ടുകാരെ? കണ്ടോ, അമ്പലക്കുളത്തിന് ചുറ്റും വെച്ചു. കണ്ടോ, ഇങ്ങനെ റൗണ്ടായിട്ട് നട്ടു വെക്കാം. നല്ല ഭംഗിയില്ലേ കാണാൻ? എല്ലാം മുറ്റം മുഴുവൻ പച്ചപ്പാവും. മുറ്റത്ത് മുഴുവൻ ഇങ്ങനെ വിരിക്കാത്. മറ്റു കാടൊന്നും പിടിക്കുകയില്ല. മിനുസമായിട്ട് വെട്ടി നിർത്തിയാൽ മതി. കണ്ടോ, ഞാനിവിടെ വാൾസത്തിന് ചുറ്റുമൊക്കെ വെച്ചിട്ടുണ്ട്. മഴക്കാലത്ത് നട്ടാൽ പെട്ടെന്ന് പിടിക്കും. അത് നമുക്ക് നടുവൊന്നും വേണ്ട. മഴക്കാലത്ത് ഇങ്ങനെ പറിച്ചിട്ടാലും പിടിച്ചോളും. വലിയ പരിചരണമൊന്നും വേണ്ട. വെള്ളവും വളവും ഒന്നും വേണ്ട. കണ്ടോ, വാൾസത്തിന് ചുറ്റും വെച്ചേക്കുന്നു. എല്ലാ പൂച്ചെടിക്ക് ചുറ്റും റൗണ്ടായിട്ട് വെക്കാം. ഞാനൊന്ന് വെച്ച് നോക്കുമ്പോൾ നല്ല ഭംഗി. അതുകൊണ്ട് എല്ലായിടത്തും വെച്ചു. ഒരു നാളും പോവുകയില്ല നട്ടെങ്കിൽ. പിന്നെ വേനൽക്കും ഇരുന്നോളും. പച്ച പിടിച്ച മഴക്കാലത്ത് നല്ലപോലെ വളരും. കണ്ടോ, അവിടെ നല്ല ഭംഗിയല്ലേ? കണ്ടോ, മെറ്റില നിൽക്കുന്നുണ്ടോ? മെറ്റിലെ വെച്ചേക്കുന്നുണ്ട്. മഴക്കാലത്ത് ഇങ്ങനെ നട്ടു വെച്ചാൽ മതി. അപ്പം പെട്ടെന്ന് പിടിക്കും. വേറെ ആഴത്തിലിറങ്ങി മണ്ണിലോട്ട് ഇറങ്ങിക്കോളും. അധികം മണ്ണൊന്നും വേണ്ട കേട്ടോ. കണ്ടോ, മെറ്റിൽ നിൽക്കുന്നുണ്ടോ? മണ്ണൊന്നും വേണ്ട. അത് താഴോട്ട് ഇറങ്ങിക്കോളും. ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ, ഗ്രീൻ ഗ്രാസ് കണ്ടോ? നല്ല ഭംഗി. കണ്ടോ, ഇത്ര ഒരു ചെറിയ തലപ്പ് മതി, നട്ടാൽ പിടിച്ചോളും. ഇതാണ് ഗ്രീൻ ഗ്രാസ്. നല്ല പച്ചപ്പ. വലിയ വളമൊന്നും വേണ്ട. കണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെ വേര് പിടിപ്പിച്ച് നടാം. കണ്ടോ, ഗ്രീൻ ഗ്രാസ് നല്ല കളറാണ്. ഒരിക്കലും ഇത് പിന്നെ നശിച്ചു പോകുകയില്ല. നട്ടു വെച്ചാൽ പിന്നെയും ഉണ്ടായിക്കോളും. മുറ്റം നിറയെ ഉണ്ടാവും. നമുക്ക് ഈ ഗ്രീൻ ഗ്രാസ് നട്ട് പിടിപ്പിച്ച് മുറ്റം മനോഹരമാക്കാം. കണ്ടോ, നല്ല രസം കാണാം. കണ്ടോ, നല്ല പച്ചപ്പല്ലേ? ചെടിച്ചട്ടി വെക്കാം, മുറ്റത്ത് വെക്കാം, ബൗണ്ടറി പോലെ
അതിര് പോലെ വെക്കാം. ഇവിടെ പോയതായിരുന്നു, ഞാൻ പിന്നെയും നട്ടു വെച്ചു. ഇച്ചിരി മണ്ണുണ്ടെങ്കിൽ പിടിച്ചോളും, നമുക്ക് നടുവൊന്നും വേണ്ട. അത് മണ്ണുണ്ടെങ്കിൽ ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ ഇട്ടാൽ മതി, പിടിച്ചോളും. എന്നാ കളറാന്ന് നോക്കി. വെട്ടി നിർത്തണം, അഗ്രഭാഗം വെട്ടിക്കളയാം, എന്നിട്ട് അത് തന്നെ വേറെ നടുകയും ചെയ്യാം. ഇത് ഞാൻ തലപ്പ് പറിച്ച് കളഞ്ഞ് അവിടെ ഇട്ടതാണേ. അപ്പോൾ മഴക്കാലമായിരുന്നു, അപ്പം നല്ലപോലെ ഉണ്ടായി. കുറേ നാൾ കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് ഉണ്ടായി വന്നു. എന്ത് രസമെന്ന് നോക്കി. ഉള്ള ചെടിയുടെ ചുവട്ടിലെല്ലാം റൗണ്ടായിട്ട് നട്ടു വെക്കാം. ഇത് ആമ്പലക്കുളത്തിന് ചുറ്റും നട്ടു വെച്ചു കേട്ടോ. തലപ്പഞ്ഞുള്ളി നട്ടു വെച്ചാണ് ആമ്പലക്കുളത്തിന് ചുറ്റും. മുറ്റം നിറയെ ഇങ്ങനെ നട്ടു വെച്ച മുറ്റം നല്ല പുൽമൈതാനമാക്കാം. ഗ്രീൻ ഗ്രാസ് എന്നാണ് പറയുന്നത്. നല്ല പച്ച കളറല്ലേ, അതുകൊണ്ട് ഈ പുല്ലിന് ഗ്രീൻ ഗ്രാസ്, പച്ചപ്പുല്ലിന്. നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ. വലിയ വെള്ളവും വേണ്ട, വളവും വേണ്ട, ഒന്നും വേണ്ട. ഇച്ചിരി മണ്ണുണ്ടായാൽ മതി. ഇത് കട്ട് ചെയ്ത് നിർത്തണം, നല്ല മിനുസമായിട്ടേ. അപ്പം നല്ല ഭംഗിയാണ്. ഇതിപ്പം കട്ട് ചെയ്യാറായി. മഴക്കാലത്ത് പെട്ടെന്ന് വളരും. കണ്ടോ, ഇവിടെയൊക്കെ എത്ര വർഷം മുമ്പ് നട്ടാ? 1-2 വർഷമായി നട്ടിട്ട്, ഇതുവരെയും പോയില്ല. പിന്നെ പോട്ടിന് ചുറ്റും നട്ട് വെക്കാം കേട്ടോ. ഇത് ഭംഗിയല്ലേ, പോട്ടിന് ചുറ്റും ചട്ടി നിറയെ നട്ടിട്ടുണ്ട്. നടുക്ക് വേറെ ഒരു ചെടിയുടെ നട്ടു കണ്ടോ. പുൽത്തകിടി പോലെ നല്ല പുൽത്തകിടി ഉണ്ടാക്കാം. അങ്ങനെ നല്ല രസമല്ലേ കൂട്ടുകാരെ, ബോള് പോലെയൊക്കെ നോക്കാം. ആമ്പൽക്കുളം നിറയെ ആമ്പൽക്കുളത്തിന് ചുറ്റും ഇങ്ങനെ വെച്ചോണ്ട് ഒരു ചെടിച്ചട്ടിക്ക് ചുറ്റും. ഇതാ ഏറ്റവും ഭയങ്കരം, ഞാൻ അവിടെ പറിച്ചിട്ട് അത് തന്നെ ഉണ്ടായി. ഉണ്ടാവും, വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയാണ്. ഞാനത് ഓരോ ചെടിയുടെയും ചുവട്ടിക്കട വട്ടത്തിൽ വെച്ചേക്കുവാണ്. മുറ്റത്തോട് നട്ട് വെച്ചാൽ ഇങ്ങനെ പുൽമൈതാനമാക്കാം. ഗ്രീൻ ഗ്രാസ് നല്ലല്ലേ കൂട്ടുകാരെ. ഓരോ ചെടിയുടെ ചുവട്ടിക്കട വെച്ചേക്കുന്നുണ്ടോ. ഇവിടുത്തെ പോയതായിരുന്നു, ഞാൻ പിന്നെ നട്ടു വെച്ചു. റൗണ്ടിൽ നട്ടതേ. ഒരിച്ചിരി കൊണ്ടുവന്ന് നട്ട 5 വർഷം ഇത് നട്ടിട്ട്. അപ്പോൾ 5 വർഷം മുമ്പ് ഒരു ഇച്ചിരി തലപ്പ് കൊണ്ടുവന്നാണേ. കണ്ടോ, ഇവിടെ പോയിട്ട് വേറെ നട്ടു വെച്ചു കണ്ടോ. ഈ ചെടിച്ചട്ടിയിലൊക്കെ എന്തേരം നോക്കാം കണ്ടോ, കാണാൻ ഭംഗിയില്ലേ. ഒരിച്ചിരി തലപ്പ് മുറിച്ച് നട്ടാൽ മതി, അല്ലെങ്കിൽ വേര് പിടിപ്പിച്ചും നടാം. മഴക്കാലത്ത് എവിടെയെങ്കിലും ഇച്ചിരി മണ്ണുള്ള എടുത്തിട്ടാൽ മതി, അത് തന്നെ പിടിച്ചു വരും.
വളവും വെള്ളവും ഒന്നും വേണ്ട. വേനൽക്കൊന്നും അധികം വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല. കണ്ട അമ്പലക്കുളത്തിന് ചുറ്റും വെച്ചേക്കുന്നത്. ഇങ്ങനെ മുറ്റം നിറയെ വച്ച് പിടിപ്പിക്കാം. തലപ്പെല്ലാം ഞുള്ളി നട്ടാൽ മതിയാ. തലപ്പ് കട്ട് ചെയ്ത് നടാം, അല്ലെ വേര് പിടിപ്പിച്ച് നടാം. അത് ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. കണ്ടോ തലപ്പ് നട്ട് വെച്ച് കണ്ടോ? ഇങ്ങനെയാണ് നട്ട് വെച്ചത്. കുറച്ച് ദിവസം കഴിയുമ്പം വളർന്നു വരും. കണ്ടോ എവിടെയാകുമ്പോൾ ഇച്ചിരി കൂടെ വളർന്നില്ലേ? കണ്ടോ അങ്ങനെ മുറ്റം നിറയെ ഇങ്ങനെ നട്ട് വെക്കാം. നല്ല ഭംഗിയല്ലേ? മുറ്റത്ത് മുഴുവൻ പുല്ല് വിരിച്ചോലാവും. കണ്ടോ പോട്ടിന് പൂച്ചട്ടിക്ക് ചുറ്റും കണ്ടോ നട്ടേക്കുന്നത് ചെടിച്ചട്ടിയിൽ. അമ്പലക്കുളത്തിന് ചുറ്റും നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? മുറ്റം നിറയെ പച്ചപ്പായി. കാരണം ഇങ്ങനെ ബൗണ്ടറി ആയിട്ട് നടാം. അങ്ങനെ പല സൈസിൽ നടാം. അധികം വെള്ളവും വേണ്ട, പരിചരണവും ഒന്നും വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെട്ടി വിട്ടാൽ മതി. കണ്ടോ ഇത്ര ഒരു ചെറിയ ചെടി മതിയേ. അതിൽ വേര് പിടിപ്പിച്ച് നടാം, തലപ്പഞ്ഞുള്ളി നടാം. കണ്ടോ ഈ തലപ്പെല്ലാം കട്ട് ചെയ്തിട്ട് നട്ട് വെക്കാം. കണ്ടോ എന്നാ ഭംഗിയാന്ന് നോക്കി. ഇതുപോലെ ഒരു ചെറിയ തലപ്പ് മതി, നിറയെ ഉണ്ടാവും. കണ്ടോ അതല്ലെങ്കിൽ വേര് പിടിപ്പിച്ച് ഇടാം. കണ്ടോ പെട്ടെന്ന് വേര് പിടിക്കും ഇങ്ങനെ നടാം. താങ്ക് യു കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.